തിരുവനന്തപുരം റൂറൽ ജില്ലയിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി എന്ന പേരിൽ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം സംഘടിപ്പിച്ചു. ജില്ലയിൽ എസ് പി സി പദ്ധതി പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ 2000-ലേറെ കുടുംബങ്ങൾക്ക് ഓണത്തിന് ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഭക്ഷ്യധാന്യങ്ങൾ അടങ്ങിയ കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. ഈ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം അവനവഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്നു. ആറ്റിങ്ങൽ നഗരസഭാ ചെയർമാൻ എം പ്രദീപ് ഓണസമൃദ്ധിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എന്ത് സഹായം വേണമെങ്കിലും എത്തിക്കാൻ എപ്പോഴും പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് നമ്മുടെ എസ് പി സി സ്വീകരിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പുതിയൊരു മാനം സൃഷ്ടിച്ചത് നമ്മുടെ എസ് പി സി കുട്ടികളാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. വളർന്നു വരുന്ന കുട്ടികളിൽ മറ്റൊരു പ്രവണത വളർത്തിയെടുക്കാൻ ഈ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഏറെ ഉപകരിക്കും. അതിന് സൗകര്യമൊരുക്കിയ അതിൻ്റെ ഓഫീസർമാരെയും മറ്റ് അധ്യാപകരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത എസ് പി സി പയനീർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു കിറ്റുകൾ സംഘടിപ്പിച്ചത്. സ്കൂൾ PTA പ്രസിഡന്റ് അഡ്വക്കേറ്റ് LR മധുസൂദനൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എസ് പി സി തിരുവനന്തപുരം റൂറൽ ജില്ലാ നോഡൽ ഓഫീസർ VS ദിനരാജ്, ആറ്റിങ്ങൽ DYSP SY സുരേഷ്, അസിസ്റ്റന്റ് ജില്ലാ നോഡൽ ഓഫീസർ TS അനിൽകുമാർ, ഹെഡ്മിസ്ട്രസ് TT അനില റാണി, കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർ എൻ സാബു, ഡ്രിൽ ഇൻസ്ട്രക്ടർ ശ്രീജൻ ജയപ്രകാശ് എന്നിവർ സംബന്ധിച്ചു. വയസ്സിന് താഴെയുള്ള കുട്ടികളെ യാത്ര ഒഴിവാക്കുക, 60 വയസ്സിന് മുകളിലുള്ള വൃദ്ധരായ ആൾക്കാരെ കൊണ്ട് യാത്ര ഒഴിവാക്കുക, അവരെ ഒന്നും കൊണ്ട് പർച്ചേസ് ചെയ്യാൻ വരാതിരിക്കുക, ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ ഈ സാമൂഹ്യ വ്യാപനം ഒഴിവാക്കുന്നതിനും ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് അത് ബാധിച്ച് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ള ഒരു സന്ദേശം കൂടെ നൽകിക്കൊണ്ടും ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് നമ്മുടെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ്സിൻ്റെ സീനിയർ കേഡറ്റ്സ് തയ്യാറായതിന് ഞാൻ അവരെ ആകമഴിഞ്ഞ് അഭിനന്ദനം അർഹിച്ചുകൊണ്ടും എല്ലാ ആശംസകളും എസ് പി സിയുടെ പ്രവർത്തനങ്ങൾക്ക് നൽകിക്കൊണ്ടും ഇതിന് ചുക്കാൻ പിടിക്കുന്ന ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥരെയും ഈ സ്കൂളിലെ ബഹുമാനിയായ ടീച്ചർമാർക്കും എൻ്റെ പ്രിയമുള്ള എസ് പി സി കേഡറ്റ്സിനും എല്ലാ ആശംസകളും. HP News, ആറ്റിങ്ങൽ.